നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി, അതിരാവിലെ ഉറക്കണേറ്റ് പല്ല് തേക്കാനായിട്ട് ബ്രഷിൽ ഇങ്ങനെ പേസ്റ്റുമായിട്ട് വീടിൻ്റെ മുറ്റത്ത് വരുമ്പോൾ വീടിൻ്റെ മുറ്റം മുഴുവൻ ഇങ്ങനെ മഞ്ഞ് വീണ് കിടക്കുന്നൊരു കാഴ്ച നോക്കി. കട്ട് ചെയ്ത് വെച്ചേക്കുക. അങ്ങോട്ടൊക്കെ നോക്കി മരങ്ങളും മറ്റും മൊത്തം ഇങ്ങനെ അതിരാവിലെ ഉറക്കണീറ്റ് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു കാഴ്ച ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി. സുന്ദരല്ലേ? മരങ്ങളും മൊത്തം ഇങ്ങനെ മഞ്ഞ് വീണ് നടക്കുന്ന അതിമനോഹരമായൊരു കാഴ്ച, കണ്ണിന് തന്നെ കുളിർമയേകുന്ന കാഴ്ച.